ബഫർസോൺ വിഷയത്തിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ച കൃഷി വകുപ്പ് മന്ത്രിക്കെതിരെ ദേവികുളം താലൂക്കിൽ ഓഗസ്റ്റ് 27-ന് അതിജീവന പോരാട്ടവേദി പ്രഖ്യാപിച്ച ഹർത്താലിനെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഖ്യാപിച്ച പണിമുടക്കിനെയും യുഡിഎഫ് പിന്തുണയ്ക്കും. ഹരിത ട്രിബ്യൂണലിൽ ഹർജി നൽകിയ പി പ്രസാദ് ബഫർസോൺ ഭേദഗതി അംഗീകരിച്ച മന്ത്രിസഭാ യോഗത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ചത് തികഞ്ഞ ഇരട്ടത്താപ്പും സത്യപ്രതിജ്ഞാ ലംഘനവുമാണെന്ന് യുഡിഎഫ് ദേവികുളം നിയോജകമണ്ഡലം കമ്മിറ്റി അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഫർസോൺ വിഷയത്തിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ച കൃഷി വകുപ്പ് മന്ത്രിക്കെതിരെ ദേവികുളം താലൂക്കിൽ ആഗസ്റ്റ് 27-ന് അതിജീവന പോരാട്ടവേദി പ്രഖ്യാപിച്ച ഹർത്താലിനെയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രഖ്യാപിച്ച പണിമുടക്കിനെയും യുഡിഎഫ് പിന്തുണയ്ക്കുന്നുവെന്ന് ദേവികുളം നിയോജകമണ്ഡലം ചെയർമാൻ എം പി സൈനുദ്ദീൻ, കൺവീനർ ഒ ആർ ശശി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിൻ്റെ തെറ്റായ നയത്തിനെതിരെ അതിജീവന പോരാട്ടവേദി ഈ വരുന്ന 27-ാം തീയതി ദേവികുളം താലൂക്കിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഹർത്താലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണി ദേവികുളം താലൂക്ക് കമ്മിറ്റി തീരുമാനിച്ചു. ബഫർസോൺ 10 കിലോമീറ്റർ ആക്കണമെന്നാവശ്യപ്പെട്ട് ചെന്നൈ ഹരിത ട്രിബ്യൂണലിൽ ഹർജി നൽകിയ പി പ്രസാദ് ബഫർസോൺ ഭേദഗതി അംഗീകരിച്ച മന്ത്രിസഭായോഗത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ച തികഞ്ഞ ഇരട്ടത്താപ്പും സത്യപ്രതിജ്ഞാ ലംഘനവുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ച് ഇദ്ദേഹത്തെ പുറത്താക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. സംരക്ഷിത വനത്തിന്റെ പേര് പറഞ്ഞ വഴിയോര കച്ചവടക്കാരെ ജയിലിലടയ്ക്കാനും കള്ളക്കേസെടുക്കാനും വനം വകുപ്പും ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരാണ് ബഫർസോൺ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അടിസ്ഥാനപരമായി തീരുമാനമെടുക്കേണ്ടതെന്നാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനോടും ഇടുക്കിയിൽ നിന്നുള്ള നിവേദക സംഘങ്ങളോടും പറഞ്ഞത്. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണെന്നും യുഡിഎഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ JSS സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി ജയൻ, കേരള കോൺഗ്രസ് ജേക്കബ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ അലക്സാണ്ടർ, കേരള കോൺഗ്രസ് ജോസഫ്, ജില്ലാ സെക്രട്ടറി ബാബു കീച്ചേരി, RSP സംസ്ഥാന സെക്രട്ടറിയേറ്റ് അംഗം KK ബാബു, CMB ജില്ലാ സെക്രട്ടറി KA കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ അടിമാലി.